ജയദേവ കവിയുടെ ഗീതഗോവിന്ദത്തിന് ചങ്ങമ്പുഴയുടെ പരിഭാഷ ദേവഗീത നാലാം സർഗം സ്നിഗ്ധ മധുസൂദനം വാരാളും യമുനാതീരെ വരവാനീര കുഞ്ചകേ വാടിവാഴും കൃഷ്ണനോടു വധിച്ചു രാധിക സഖി. ഗീതം 8. മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിപുണ്ടാ വിലയായി അങ്ങവൾ അങ്കജസായ കഭീത പോൽ അങ്ങയെ ധ്യാനിച്ചിരിപ്പൂ. ചന്ദനച്ചാറവൾ നിന്ദിച്ച ധീരയായി ചന്ദ്രിക നോക്കി തപിപ്പു. കാളസർപ്പാശ്ലിഷ്ട മാലേയമാരു തൻ കാകോളമെന്നു താനോർപ്പൂ. മാധവ ഹാതവ വിപ്രയോഗത്തിനാലാധിപുണ്ടാവിലയായി അങ്ങവളങ്കജസായ കഭീത പോലങ്ങയ ധ്യാനിച്ചിരിപ്പൂ. ചന്ദനച്ചാറവൾ നിന്ദിച്ചധീരയായി ചന്ദ്രിക നോക്കിത്തപിപ്പൂ. കാളസർപ്പാശ്ലിഷ്ടമാലേയമാരു തൻ കാകോളമെന്നു താനോർപ്പൂ. തന്മലർമേലിടവിടാതെ കുമാമന്മഥാസ്ത്രങ്ങളിൽ നിന്നും ഉദ്രസമങ്ങയെ പാലനം ചെയ്യുവാൻ ഉദ്യമിക്കുന്നതുപോലെ അർപ്പിത ശിഖര പൂര ശിശിരമാംജദളാവലിയാലേ വിശ്ലിഷ്ട കഞ്ചുകമാക്കുകയാണവൾ വിസ്തൃതോരസ്ഥലം ചാലേ. മാധവ ഹാതവ വിപ്രയോഗത്തിന ആധിപുണ്ടാവിലയായി അങ്ങവളങ്കജസായ കഭീത പോലങ്ങയ ധ്യാനിച്ചിരിപ്പൂ. വിഭ്രമശില്പ വിലാസോജ്വല സുമ വിദ്രുമ തൽപ്പമൊരുക്കി ഹാചിരം താവകാശ്ലേഷ പ്രമോദാർത്ഥമാചരിക്കും വ്രതം പോലെ തയ്യലതിലിന്നു പഞ്ചശരശരശയ്യാശയനം വഹിപ്പൂ. മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിപുണ്ടാവിലയായി അങ്ങവളങ്കജസായ കഭീത പോലങ്ങയ ധ്യാനിച്ചിരിപ്പൂ. ഘോരനാം രാഹുവിൻ ദംശനമേൽപ്പിക്കും ഓരോ വടുക്കളിൽ നിന്നും വീതവിരാമം സുധാഗണമിറ്റിറ്റു വീഴും വിധുവിനെ പോലെ ആരമ്യദർശനമാണ് അശ്രുപൂർണമാരോ മലിൻവദനാബ്ജം. മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിപുണ്ടാവിലയായി അങ്ങവളങ്കജസായ കഭീത പോൽ അങ്ങയെ ധ്യാനിച്ചിരിപ്പൂ. മന്മഥ മന്മഥനായിടുമങ്ങ തന്മംഗള മഞ്ജുളരൂപം ഹാരഹസിംഗൾ മൃഗമതച്ചാറെടുത്താരചിച്ചിടിന ശേഷം ചേലിൽ മകരമത്സ്യത്തിന് കീഴിലായാലേഖനം ചെയ്തൊടുവിൽ സാദരമർപ്പിപ്പു പാണിയിൽ സസ്മിതം സായകമാ നപചൂതം. എന്നിട്ടു കൈകൂപ്പി നിന്നവൾ താവക മുന്നിൽ പ്രണമിപ്പു പാവം. മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിപുണ്ടാവിലയായി അങ്ങവളങ്കജസായ കഭീത പോൽ അങ്ങയെ ധ്യാനിച്ചിരിപ്പൂ.
ദണ്ഡ നമസ്കൃതി മാധവ ത്വൽപദ പുണ്ഡരീകത്തെ ഞാൻ ചേവോ ഇങ്ങെന്നിലയ്യോ പരാങ്മുഖനായേവമങ്ങിരിക്കുന്ന തൂമൂലം എന്തനോ മുറ്റും ദഹിപ്പിപ്പു പീയൂഷം ചിന്തുമച്ചന്ദ്രാദിയെല്ലാം എന്തനോ മുറ്റും ദഹിപ്പിപ്പു പീയൂഷം ചിന്തുമച്ചന്ദ്രാദിയെല്ലാം ഓതുകയാണവൾ സാതപമങ്ങയോടോരോ നിമേഷവുമേവം മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിപൂണ്ടാവിലയായി അങ്ങവളംഗജസായകഭീത പോൽ അങ്ങയെ ധ്യാനിച്ചിരിപ്പൂ ധ്യാനലയത്താൽ ദുരാപനാമങ്ങയെ മാനസദൃഷ്ടി തന്മുന്നിൽ കൽപ്പിച്ചു കേഴുന്നു പൊട്ടിച്ചിരിക്കുന്നു കഷ്ടം തപിക്കുന്നു പാരം രോദനം ചെയ്യുന്നു പെട്ടെന്നടങ്ങുന്നു ഖേദം ത്യജിക്കുന്നു പാവം മാധവ ഹാതവ വിപ്രയോഗത്തിനാൽ ആധിവുണ്ടാവിലയായി അങ്ങവളങ്കജസായകഭീത പോലങ്ങയെ ധ്യാനിച്ചിരിപ്പൂ മാധവ ദർശനമാശിച്ചു കേഴുന്ന രാധ തൻ ധന്യയാം തോഴി മാധവ ദർശനമാശിച്ചു കേഴുന്ന രാധ തൻ ധന്യയാം തോഴി ഓതിയ ദേവം ജയദേവനാം കവി ഗീതമാക്കിയിടുമീ വാക്യം ആടി നടിക്കാനുമുണ്ടിതിൽ വൈശിഷ്യം പാടിപ്പഠിക്കാനും പാരം ഏതേതു ദേവന്റെ തൃച്ചേവടികളിൽ ഗീതമിതഞ്ജലി ചെയ്വൂ രാധയാ മാധവ ധ്യാന നിമഗ്നയായി ആധിയുൾ ചേർന്നവസിപ്പൂ ആവാസം വിപിനം സഖീകുലമഹോജാലം സനിശ്വാസമുൾത്താവും താപമവൾക്കു ദാവദഹനജ്വാലാകലാവോപമം പാവം മത്സഖി പേടമാൻ വടിവിലാണാഹന്ത കന്ദർപ്പനോ ഭാവിച്ചന്തകതുല്യമർന്നിടുകയാം ശർദൂല വിക്രീഡിതം